ന്യൂ ഇയറിന് ഞാനൊരു ഡ്രസ്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റിൽ കോമ്പിനേഷനിൽ ഇതുപോലെ ഈ സെയിം ഡിസൈനിൽ. അപ്പോൾ അത് കണ്ടിട്ടാണ് കുറച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു ഓർഡർ എനിക്ക് കിട്ടിയത്. ആൾക്ക് വേണ്ടിയിരുന്നത് ക്യാൻഡി പിങ്ക് ബോഡി കളറാണ്. പിന്നെ ഈ സെയിം വിങ്സും തൊങ്ങലൊക്കെ അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ബോയും അഡീഷണലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം ഇത് ഞാൻ ഓർഗൻസ ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പല സ്പേസിൽ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് ഇതിൻ്റെ ഒരു റിയൽ ബ്യൂട്ടി അങ്ങനെ പകർത്താൻ പറ്റിയിട്ടില്ല. മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ റഫിൾസൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനിതിൽ ചൂണ്ടുനൂലൊക്കെ വെച്ചാണ് തയ്ച്ചേക്കുന്നത്. സോ നല്ലപോലെ വിടർന്നാണ് ഇതിൻ്റെ റഫിൾസൊക്കെ നിൽക്കുന്നത്. ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ആൾ ഭയങ്കര ഹാപ്പിയാണ്. മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഔട്ട്കം വന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. എനിക്കും ആളുടെ ആ ചോയ്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ഗോൾഡും ക്യാൻഡി പിങ്കും കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്ത ആ ഒരു ഡിസൈനേക്കാളും എനിക്ക് കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് ഇതാണ് കേട്ടോ.